ഇന്ന് നമുക്ക് കുറച്ച് ചോക്ലേറ്റ്സും ക്രിസ്പും അതുപോലെ തന്നെ കുറച്ച് സ്പ്രെഡും കൂടി ഒന്ന് റീസ്റ്റോക്ക് ചെയ്താലോ എന്നവാ. റൈറ്റ് നൗ നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ചോക്ലേറ്റ്സും കുക്കീസും ഒക്കെ ഞാൻ ചൂസ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ബില്ലിംഗ് ടൈം എനിക്ക് അത്ര ഇഷ്ടമില്ലാത്ത കാരണം കൊണ്ട് വി ഡിസൈഡഡ് ടു സ്പ്ലിറ്റ് ഇറ്റ് ആൻഡ് നൗ ഇറ്റ്സ് ഫൈനലി ടൈം ഫോർ റീസ്റ്റോക്കിംഗ്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് സ്പ്രെഡ്സ് വെച്ചിട്ട് തന്നെ തുടങ്ങാം. നെക്സ്റ്റ് 4 പാക്സ് ഓഫ് സ്നിക്കേഴ്സും കൂടി നമുക്ക് വെച്ചെടുക്കാം. അതിന്റെ മുകളിലായിട്ട് 2 റാഫലും കൂടി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ലിൻഡിന്റെ ചോക്ലേറ്റ്സ് ആവാം അല്ലേ. അതിന്റെ തൊട്ടു പിന്നാലെ ആയിട്ട് ഈ ഒരു 4 ബൗണ്ടി പാക്കും കൂടി വെച്ചെടുക്കാം. നെക്സ്റ്റ് എന്റെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റ് കിൻഡർ ബ്യൂണോ ആണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അതും കഴിഞ്ഞ് 9 ബാർസ് വരുന്ന ചങ്കി കിറ്റ്കാറ്റ് ആണ് നെക്സ്റ്റ് നമ്മൾ വെച്ചെടുത്തിട്ടുള്ളത്. ഇനി ഗാലക്സി സ്മൂത്ത് മിൽക്ക് ചോക്ലേറ്റ്സ് ആവാം. അതും കഴിഞ്ഞ് കുറച്ച് കാൻഡീസ് വെച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കിൻഡർ ചോക്ലേറ്റ്സും കൂടി ആവാം, പിന്നെ സ്പ്രെഡും. നെക്സ്റ്റ് കുക്കി സെക്ഷൻ ആണ് കേട്ടോ. ഇതില് ചോക്ലേറ്റ് കുക്കീസ്, ഷുഗർ ഫ്രീ, ബിസ്കോഫ്, വൈറ്റ് ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ് കുക്കീസ്, അങ്ങനെ ഒരുപാട് തരം ഉണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ തന്നെ ഷോർട്ട് ബ്രെഡ്സ്, അതായത് ക്ലാസിക് ഫിംഗേഴ്സും കൂടി വെച്ചെടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ ജെല്ലീസും കൂടി. ഇനി ഇതിലേക്ക് കുറച്ച് കേക്ക്സ് ആവാം. അതിനുവേണ്ടി ഞാൻ ആദ്യമായിട്ട് സ്ട്രോബെറി കേക്ക്സും ലാറ്റെ കേക്ക്സും ആണ് എടുത്തിട്ടുള്ളത്. അടുത്തത് ഇതിലേക്ക് ചീസ് ഫ്ലേവറിൽ വരുന്ന പപ്സും, വോൾക്കേഴ്സിന്റെ ക്രിപ്സും, പിന്നെ മാരിലാൻഡിന്റെ കുറച്ച് കുക്കീസും കൂടി വെച്ചെടുത്തതോടെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. സോ യാ, ദിസ് ഈസ് ദ ഫൈനൽ ലുക്ക് ആഫ്റ്റർ റീസ്റ്റോക്കിംഗ്. അങ്ങനെ നമ്മൾ നൈസ്ലി ഫുള്ളി സ്റ്റോക്ക്ഡ് ആൻഡ് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ക്രിസ്പും കുക്കീസും കേക്ക്സും ചോക്ലേറ്റ്സും എല്ലാം പ്രോപ്പർലി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് നൗ we can easily find and take whatever we want. So ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. So bye bye.